ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ വ്യവസായി വിജേഷ് പിള്ള കൊച്ചി ഇ ഡി ഓഫീസിൽ ഹാജരായി. ഹൈറിച്ചിന് ഒ ടി ടി പ്ലാറ്റ്ഫോം നൽകിയിട്ടുണ്ടെന്ന് വിജേഷ് പിള്ള. ഒ ടി ടി പ്ലാറ്റ്ഫോം ഹൈറിച്ചിന് വിറ്റത് 4 കോടി രൂപയ്ക്ക്. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അംഗങ്ങളുടെ എണ്ണം കൃത്രിമമായി വർദ്ധിപ്പിച്ചിട്ടില്ലെന്നും ഇടപാട് രേഖകൾ ഇ ഡിക്ക് കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം ജനം ടിവിയോട് പറഞ്ഞു. അല്ല, ഞങ്ങളുടെ ആക്ഷൻ ഒ ടി ടി ഹൈറിച്ചാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുന്നേ ആയിരുന്നു, അതിന് കഴിഞ്ഞ വർഷമായിരുന്നു, ജനുവരിയിലായിരുന്നു അതിൻ്റെ പർച്ചേസ് നടന്നത്. അപ്പോൾ ആക്ഷൻ ഒ ടി ടി എന്നുള്ള പേര് അവർ എച്ച് ആർ ഒ ടി ടി നോക്കിയിട്ട് അവരാണത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷനും കാര്യങ്ങളും എൻക്വയറിയുടെ ഭാഗമായിട്ട് ഒരു ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഒ ടി ടിയിൽ ആക്ച്വലി അംഗങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ ടോട്ടൽ എല്ലാം കൂടിയിട്ട് ഒരു 12 lakhs സംതിങ് ആണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഒ ടി ടി സെയിൽ ചെയ്യുന്ന സമയത്ത് 5 lakhs റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നത്. പിന്നെ ഇത് സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈനപ്പ് ചെയ്യുന്ന എല്ലാവരും സബ്സ്ക്രൈബർ ആവണമെന്നില്ല, പലരും ഫ്രീ കസ്റ്റമേഴ്സ് ആയിരിക്കും. പിന്നെ ഇത് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ആൾക്കാർ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ അവിടുന്ന് നഷ്ടപ്പെടും. അപ്പോൾ അത് നമ്മളൊരിക്കലും അതിലൊന്നും നമുക്ക് ചെയ്യാനില്ല. ഡാറ്റ ഇപ്പോൾ അവർ ടോട്ടൽ ഒരു 12 lakhs മെമ്പേഴ്സ് ആണ് ഉള്ളത്. അത് എല്ലാ ആപ്ലിക്കേഷനും ഉണ്ട്, ആൻഡ്രോയിഡ് iOS TV ആൻഡ്രോയിഡ് TV അങ്ങനെയുള്ള എല്ലാ ആപ്ലിക്കേഷനിലും ടോട്ടൽ കൗണ്ട് ആണ് അത്. അതെനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്ക് ധാരണയില്ല. അവരുടെ എന്താണ് ബിസിനസ്, അവർ ഞങ്ങളുടെ അടുത്ത് OTT പർച്ചേസ് ചെയ്യാൻ OTT സെയിൽ ചെയ്തു. 4.25 crore ആയിരുന്നു അതിന്റെ പർച്ചേസ്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ജിജീഷ്, ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ വ്യവസായി വിജേഷ് പിള്ള കൊച്ചി ED ഓഫീസിൽ ഹാജരായിരിക്കുകയാണ്. വിശദാംശങ്ങൾ അതിര, ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ അന്വേഷണം തുടരുമ്പോൾ അത് ഉന്നത നേതാക്കളിലേക്കും ഉന്നതരായ ചില ആളുകളിലേക്കും കേന്ദ്രീകരിക്കുന്നു. അവിടെയാണ് വിജേഷ് പിള്ളയെ കേന്ദ്രീകരിച്ചുകൂടി യുവ വ്യവസായിയും ഒപ്പം തന്നെ നേരത്തെ തന്നെ വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള വിവാദ വ്യവസായി വിജേഷ് പിള്ളയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് വിജേഷ് പിള്ളയെ ഇന്നലെയും ചോദ്യം ചെയ്തു. അതിന്റെ തുടർച്ചയായി ഇന്നും വിജേഷ് പിള്ളയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടു. 9 മണിയോടെ വിജേഷ് പിള്ള കൊച്ചി ED ഓഫീസിൽ ഹാജരാകുകയും ചെയ്തു. വിജേഷ് പിള്ള ഹാജരാകുന്ന ഘട്ടത്തിലാണ് നമ്മളോട് ചില കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വിജേഷ് പിള്ള പറയുന്നത് അനുസരിച്ച് OTT പ്ലാറ്റ്ഫോമിന്റെ വിൽപ്പനയാണ് ഹൈറിച്ചുമായി നടത്തിയിട്ടുള്ളത്. അങ്ങനെ OTT പ്ലാറ്റ്ഫോം 4 കോടി രൂപയ്ക്ക് ഹൈറിച്ചിന് വിറ്റു. അതിൽ അവർ നൽകിയ പണം ഏതെങ്കിലും തരത്തിൽ നിക്ഷേപ തട്ടിപ്പിലൂടെ ലഭിച്ച പണമാണോ എന്ന കാര്യം തനിക്ക് വ്യക്തമല്ല. എന്നാൽ പണമിടപാട് തങ്ങൾ തമ്മിൽ നടന്നിട്ടുണ്ട് എന്ന കാര്യമാണ് പറയുന്നത്. മാത്രമല്ല ഈ തന്റെ OTT പ്ലാറ്റ്ഫോമിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ താൻ നടത്തിയിട്ടില്ല എന്ന കാര്യവും വിജേഷ് പിള്ള പറയുന്നുണ്ട്. 12.5 lakhs സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു, അത് കൂടിയും കുറഞ്ഞും വരിക സ്വാഭാവികമാണ്. ഏതെങ്കിലും തരത്തിൽ കൃത്രിമം അവിടെ കാണിച്ചിട്ടില്ല എന്ന കാര്യം പറയുന്നു. കാരണം ഇതിന്റെ അന്വേഷണത്തിന്റെ ഇടയ്ക്ക് വിജേഷ് പിള്ളയിലേക്ക് അന്വേഷണം നീളുന്ന ഘട്ടത്തിൽ ഈ OTT പ്ലാറ്റ്ഫോമിൽ നടത്തിയിട്ടുള്ള കൃത്രിമമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി പുറത്തു വന്നിരുന്നു. വിശദമായ അന്വേഷണത്തിൽ സൈബർ ഫോറൻസിക് വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ 10,000-ത്തോളം പേർ മാത്രമാണ് അതിൽ അംഗങ്ങളായുള്ളത്, അതിൽ കാഴ്ചക്കാരായി ഉള്ളത് എന്നും അതാണ് പെരുപ്പിച്ചു കാണിച്ച് 12.5 lakhs കാണിച്ചത് എന്ന വിവരവും പുറത്തു വന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് വിജേഷ് പിള്ള ഇക്കാര്യം പറഞ്ഞത്. മാത്രമല്ല പ്രധാനപ്പെട്ട തെളിവുകൾ, രേഖകൾ തങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഈ OTT പ്ലാറ്റ്ഫോം നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും അതിന്റെ രേഖകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് തന്നെയാണ് ഇന്നലെ രാത്രിയിലും ഒപ്പം തന്നെ ഇന്നും വിജേഷ് പിള്ള ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്നാൽ വിജേഷ് പിള്ളയിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കുമ്പോഴാണ് ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളുടെ ഉന്നത ബന്ധങ്ങളിലേക്ക് കൂടി സ്വാഭാവികമായും അന്വേഷണം നീളുന്നത്. കാരണം വിജേഷ് പിള്ള നേരത്തെയും വിവാദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ടാണ്. സ്വപ്ന സുരേഷാണ് ആദ്യം വിജേഷ് പിള്ളയ്ക്കെതിരെ ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരുന്നത്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച കാര്യമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് എതിരായി താൻ ഉയർത്തിയ സ്വർണ്ണക്കടത്ത് കേസിലെ ആരോപണങ്ങൾ പിൻവലിക്കുന്നതിന് വേണ്ടിയും അതിന്റെ പരാതിയിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടിയുമുള്ള ഇടപെടലുകൾ വിജേഷ് പിള്ള നടത്തി. തന്നെ ബംഗളൂരുവിൽ എത്തി കണ്ടു, തനിക്ക് വലിയ തുക വാഗ്ദാനം ചെയ്തു. താൻ എത്തിയിരിക്കുന്നത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഇടനിലക്കാരൻ എന്ന നിലയ്ക്കാണ് താൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ആൾക്ക് വേണ്ടിയാണ് താൻ സംസാരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞു എന്നായിരുന്നു അന്ന് വിജേഷ് പിള്ള പറഞ്ഞിരുന്നത്. മാത്രമല്ല വിജേഷ് പിള്ളയുടെ ദുരൂഹമായ സാമ്പത്തിക വിനിമയങ്ങളുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ടും അന്ന് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമികമായ ചില വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. പ്രധാനപ്പെട്ട രേഖകൾ പലതും ഓഫീസിൽ നിന്ന്, കളമശ്ശേരിയിലുള്ള വിജേഷ് പിള്ളയുടെ ഓഫീസിൽ നിന്ന് അടക്കം ശേഖരിക്കുകയും എല്ലാം ചെയ്തു. ആ അന്വേഷണം അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 1,600 കോടിയിലധികം രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നു എന്ന് പ്രാഥമികമായി കണ്ടെത്തി. അതിലധികം രൂപയുടെ നികുതി വെട്ടിപ്പടക്കം സംശയിക്കുന്ന വലിയ ഒരു തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് കൂടി
വിജേഷ് പിള്ളയെ ആരോപണ വിധേയനാവുകയും ചോദ്യം ചെയ്യലിന് വിധേയരാവുകയും എല്ലാം ചെയ്തത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഹൈറിച്ച് എം ഡിയെയും ഒപ്പം തന്നെ ഭാര്യയും ഹൈറിച്ച് ഉടമകളായ പ്രതാപനെയും ഭാര്യ ശ്രീനെയും തുടർച്ചയായി തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയായിരുന്നു. ഒളിവിലുള്ള ഇവർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചപ്പോൾ അന്വേഷണവുമായി സഹകരിച്ചുകൂടെ എന്ന് കോടതി വ്യക്തമാക്കി. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ രണ്ടു പേരും അന്വേഷണ സംഘത്തിന് മുന്നിൽ കഴിഞ്ഞ ദിവസം മുതൽ ഹാജരായത്. ഇന്നും ഇവരോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെയാണ് വിജേഷിന്റെ ചോദ്യം ചെയ്യൽ കൂടി, വിജേഷ് പിള്ളയുടെ ചോദ്യം ചെയ്യൽ കൂടി അന്വേഷണ സംഘം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏത് തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് നടത്തിയിട്ടുള്ളത്, ഹൈറിച്ചിന്റെ മറ്റു സാമ്പത്തിക ഇടപാടുകൾ എന്തെല്ലാമാണ് എന്നതിലെല്ലാമാണ് കൂടുതൽ വ്യക്തത വരുത്താൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ അന്വേഷണവുമായി ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ വ്യവസായി വിജേഷ് പിള്ള കൊച്ചി ഇഡി ഓഫീസിൽ ഹാജരായിരിക്കുകയാണ്. ഹൈറിച്ചിന്റെ ഒടിടി പ്ലാറ്റ്ഫോം നൽകിയിട്ടുണ്ടെന്ന് വിജേഷ് പിള്ള പറയുന്നു. ഒടിടി പ്ലാറ്റ്ഫോം ഹൈറിച്ചിന് വിറ്റത് 4 കോടി രൂപയ്ക്കാണ്. ഒടിടി പ്ലാറ്റ്ഫോമിൽ അംഗങ്ങളുടെ എണ്ണം കൃത്രിമമായി വർദ്ധിപ്പിച്ചിട്ടില്ലെന്നും ഇടപാട് രേഖകൾ ഇഡി കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം ജനം ടിവിയോട് പ്രതികരിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.